അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതാ ലൈറ്റൊക്കെ കത്തിക്കുന്ന കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഡിപ്പാർച്ചർ ടെർമിനലിൽ നിന്ന് നമ്മൾ നേരെ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും. പിന്നെ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട്. ഇൻഡിഗോ ഒക്കെ പോകുന്നത്, ഇൻഡിഗോ എയർലൈൻസിലാണ് പോകുന്നത്. രാവിലെയാണ് ഫ്ലൈറ്റ്. എത്തി തിരക്കൊന്നുമില്ല, റൂട്ടിൽ വളരെ തിരക്ക് കുറവാണ്. കേരളത്തിൻ്റെ ഉള്ളിൽ നിന്നായതുകൊണ്ട് ഇപ്പം RT-PCR ഒന്നും വേണ്ടെന്നാണ് അവിടുന്ന് ഇൻഡിഗോ എന്ന് പറഞ്ഞത്. ഞങ്ങൾ RT-PCR ടെസ്റ്റ് ഒന്നും എടുത്തിട്ടില്ല, ഡയറക്റ്റ് ഒന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ അവർ ജസ്റ്റ് നമ്മുടെ ഇതൊക്കെ ചെക്ക് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. പനി, ഫീവറൊക്കെ ചെക്ക് ചെയ്യുള്ളൂ എന്ന്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. A safety instruction card and an information guide. അങ്ങനെ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. ഇനി നേരെ അനിയൻ്റെ കൂടെ വീട്ടിലേക്ക്. പഴുത്ത ചക്ക കഴിക്കുന്നതൊക്കെ അണ്ണാൻ കഴിച്ചു ഇഷ്ടംപോലെ കഴിച്ചോ. ഒരു സൈഡിൽ ഇങ്ങനെ പഴുത്തത് കാക്കയും കൊത്തുന്നുണ്ട്, അണ്ണാനും കഴിക്കുന്നുണ്ട്. പുതിയ ഫോൺ സ്റ്റാൻഡ് കൊള്ളാലോ, അത് സെറ്റപ്പാണല്ലോ. പിന്നെ വടക്കോട്ടൊക്കെ അടുക്കള ചീരാന്ന് പറയും. കഴിഞ്ഞ വീഡിയോയിൽ, നമ്മുടെ പയ്യന്നൂരത്തെ വീഡിയോയിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും ഈ സംഭവം. നമ്മൾ അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഒന്നും പറിച്ചാക്കിയിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ ഇവിടെ ഒന്നും പറിച്ചാക്കാമെന്ന് വിചാരിച്ചു. സൂപ്പർ ടേസ്റ്റാണ്. അരിയൊക്കെ ഇട്ടിട്ട് അരി വറുത്തിടണം ഇതിനകത്ത്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമ്മൾ ഈ പറയുന്ന ചുക്രുമാണീനെ പല സ്ഥലത്തും പല പേരാണ് പറയുന്നത്. സിലോൺ ചീര എന്ന് പറയുന്നവരുണ്ട്, മധുരച്ചീര എന്ന് പറയുന്നവരുണ്ട്, കുപ്പച്ചീര എന്ന് പറയുന്നവരുണ്ട്, വേലിച്ചീര എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പല സ്ഥലത്തും പല പേരാണ്. ഈ വീഡിയോ കാണുന്നവരെ നിങ്ങളുടെ സ്ഥലത്ത് എന്താണ് ഇതിന് പറയുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ചെറുതിലെ ഈ സൂചിയുടെ ഇടയ്ക്ക് കൈ വെച്ചിട്ടുണ്ടല്ലോ മേ, അച്ഛൻ തയ്ക്കുമ്പോൾ അച്ഛൻ്റെ മടി കയറിയിരിക്കും. അങ്ങനെ അങ്ങനെ ഈ സൂചി കൈ വിരലിലേക്ക് പൊത്ത് കയറിയിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ്റെ കൂടെ ഇരുന്നിരുന്ന് പഠിച്ചെടുത്തതാണ്, അല്ലാതെ വലിയ നമ്മള് പ്രൊഫഷണൽ തയ്യക്കാരിയൊന്നും അല്ല. ഇരിക്കുന്ന ഇരിപ്പൊക്കെ കണ്ടാൽ ഭയങ്കര ഗെറ്റപ്പാണെന്ന് തോന്നും. അങ്ങനെ ടച്ചപ്പ് മാത്രമേ ചെയ്യാറുള്ളൂ. എന്ത് പണി ഏറ്റെടുക്കും അല്ലേ? എൻ്റെ മാക്സിമം വാങ്ങിച്ച ഇതാണ് 3/4. അതിനൊരു ദോട്ട വന്നിട്ടുണ്ട്. ദോട്ട എൻ്റെ തുന്നളിപ്പോ അല്ലേ? അപ്പോൾ വീട്ടിൽ തന്നെയുള്ള തയ്യൽക്കാരി ശരിയാക്കി തരാറുണ്ട്. അല്ല, ശരിയാക്കുന്നത് കൂടാനിട്ടേ ചാർജ് ഉണ്ടോ? തയ്യൽ മിഷൻ തൊട്ട് കഴിഞ്ഞാൽ പൈസ. ഇങ്ങനെ വെച്ചിട്ട് ഇത് കൂടെ ഇട്ടിട്ട് ഇനി പിന്നെ സിമ്പിൾ നിസ്സാരം. കഴിഞ്ഞ് ഇതിനൊന്നും ചാർജ് ആവശ്യമില്ല. വേണം, ഇന്റർലോക്ക് ചെയ്യണമെങ്കിൽ ഒന്നും കൂടെ അടിക്കണം. തറവാട്ടിലേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല പച്ച മാങ്ങ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് എറിഞ്ഞു വീഴ്ത്താതെ ഒരു രക്ഷയില്ല. കിട്ടിയാ? ഒന്നേ സൂപ്പർ. അല്ലേ? അടിപൊളി മാങ്ങ. എന്താ നല്ല ചെനേൻ്റെ മണലുണ്ട്. മുഴുവൻ അങ്ങ് എറിഞ്ഞിട്ടാൽ ആരെങ്കിലും തല്ലുവോ? ഇങ്ങനെന്ത് മണം? അടിപൊളി മണം.
യെസ്. വലിയ കല്ലില്ല. ആ ആ ഏതെങ്കിലും കമ്പിനൊന്ന് കൊള്ളിക്ക്, കമ്പിന് കൊള്ളിക്ക്, എന്നാലും അത് കുലുങ്ങിയിട്ട് വീഴും. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ അങ്ങനെ വീണ്. ആ വീണ്. ആ കണ്ട് ഞാൻ കണ്ടാ. ആ കൂടിയിരിക്കുന്ന കമ്പിൻ്റെ ഇടയിലൊക്കെ ഒന്ന് എറിഞ്ഞുവിട്. ഇല്ല, ഒന്ന് വീണു ഇല്ലേ? എന്നാ ഇവിടെ തൊട്ടടുത്ത് ഇത്രയും മാങ്ങ ഉണ്ടായിട്ട് ഇത് കണ്ടില്ല. നോക്കി നല്ല ഷേപ്പുള്ളൊരു മാങ്ങ. മൂത്തും തോന്നുന്നു. അത്ര തന്നെ ആവുള്ളൂ. ഇത്ര ആവും തോന്നുന്നു. നല്ല ഷേപ്പ് സാധനത്തിന്. ഒന്ന് വീണോ? അത്ര മൂത്തില്ല അങ്ങനത്തെ വീഴുണ്ടല്ലോ. മാങ്ങയുടെ ഷേപ്പ് നോക്കി. മാങ്ങയ്ക്ക് മാങ്ങയുടെ ഷേപ്പ്. അതിന് മണം മാറുന്നുണ്ടോ? കൈ നിറയെ മാങ്ങയുണ്ട്, പക്ഷെ മൂത്തില്ല കേട്ടോ. അത് അച്ചാറാക്കാനേ ഉള്ളൂ. പിന്നെ അതിസാഹസ്യമായി പ്രസാദേട്ടൻ അവിടെ മാവിൻ്റെ കൊമ്പ് ചായ്ച്ചു കൊടുക്കുന്നു. ഇവിടെ അനിയൻ അത് കൊലയോടെ പറിക്കാൻ ശ്രമിക്കുന്നു. കിട്ടിയില്ല, കുറച്ചുകൂടെ പോണം. ആ ഇനി താഴണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ താഴ്ത്താം. ഞാൻ താഴ്ത്താം. നല്ല ഫോഴ്സിൽ ഞാൻ താഴ്ത്താം. ഒന്നുകൂടെ അതേപോലെ ഒന്നുകൂടെ പോട്ടെ. അയ്യോ പോയി. ഇല്ല ഒന്ന്. അല്ല, ആ കൊല സംഭവം പോയി. ഇനി ഓരോന്നായിട്ട് പുറത്തിടാ. കിട്ടിയില്ല. ഞാനൊന്ന് ചാടട്ടെ. വീടല്ലേ ഇവിടെ പിടിക്കാറ് അതുമില്ല. അതാണ് മൂന്ന്. എന്റെ പുറത്ത് വീണു. ഇനി പറക്കിയെടുക്കാം അല്ലേ? ഒന്ന് ഇതിന്റെ ഷേപ്പ് നോക്ക്. പൊളി. കിഡ്നി ഷേപ്പ് വേണ്ടേ? കിഡ്നി ഷേപ്പ്. അങ്ങോട്ടൊന്ന് പോയി എന്തോ താഴെ തന്നെ ഉണ്ട് 2-3. അത് കിട്ടി. അവിടെ തന്നെ ഉണ്ട്. ഇനിയുണ്ട്. അവിടെ കുറച്ചും കൂടെ അവിടേക്ക് ഉണ്ട്. അത് കിട്ടി. അത് എടുക്കാം. ഇതൊക്കെ പഴുപ്പിക്കാൻ പറ്റുമോ? മാംഗോ ഹണ്ട്. ഇന്നത്തെ മാംഗോ ഹണ്ട് ഇത്രയാണ് സുഹൃത്തുക്കളെ. പൊട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ വഴിയില്ല കേട്ടോ.
നാട്ടിൻപുറത്തെ വാഴ കൃഷിയും പിന്നെ കപ്പ, കൊള്ളിക്കിഴങ്ങ് കൃഷി, കൊള്ളിക്കൃഷി, ഇതൊക്കെ ഇവിടുത്തെ നാട്ടുകാരുടെ ആണല്ലേ. നാട്ടിലൂടെയുള്ള വഴിയല്ലേ. ഏത് സഞ്ചിയാ? എല്ലാം മുഴുവൻ പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്. ഞാൻ പിടിക്കണോ? എന്താ? ഓ, ഓണത്തിന് അത്തിടോ? ഓണത്തിന് സമയമായി കഴിഞ്ഞാൽ ഇതൊന്നും ഇവിടെ കാണാനേ പറ്റില്ല. എല്ലാവരും ഇപ്പൊ ആർക്കും വേണ്ട അല്ലേ? ഇതല്ലേ മറ്റേ വറുത്ത ഇല വറുത്തത്? നമ്മൾ അവിടുന്ന് വറുത്തില്ലേ? ചിറ്റമ്മേടെ അടുത്ത് വറുത്തു. കടലമാവില് മുക്കിയിട്ട് ഇതന്നെയാണോ അത്? ഇതല്ല, വേറെ വെള്ളയിലാണല്ലേ? പറഞ്ഞോ. ഇനി ഒരു 1.5 മല കയറണം. മലയൊന്നുമില്ല, ഇവിടുന്ന് അവിടെ എത്തിയാലായി. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മലയാണ്. ഈ നേരെ വീട്ടിൽ പോയിട്ട് ഈ പറിച്ച മാങ്ങയൊക്കെ വെച്ചിട്ട് അച്ചാറിടണം. കുറച്ച് മാങ്ങ പഴുപ്പിക്കാൻ വെച്ച് നോക്കണം നടക്കുമെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.